നമ്മുടെ ഫോണിലെ ഡെവലപ്പർ ഓപ്ഷൻ സെറ്റിങ്സ് എങ്ങനെയാണ് എടുക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോയതിന് ശേഷം സെറ്റിങ്സിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൽ ഈ എബൌട്ട് ഫോൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ മേലെ കാണുന്ന ഈ വേർഷൻ നീതിയുണ്ടോ, ആ വേർഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അകത്ത് ഈ ബിൽഡ് നമ്പർ എന്ന് പറയുന്ന കാര്യം വരുന്നത്. അപ്പോൾ ആദ്യത്തെ എട്ട് വട്ടം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മളെ സെറ്റിങ്സ് നമ്മളെ കയ്യിൽ വരും. അത് നേരെ പോയി നിൽക്കുന്നത് അഡീഷണൽ സെറ്റിങ്സിലാണ്. അത് നേരെ പോയി നിൽക്കും, അത് പുതിയ ആൻഡ്രോയിഡിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ അല്ല, എന്നാലും ആൻഡ്രോയിഡിൻ്റെ എല്ലാത്തിലും അതിൽ വന്നാണ് നിൽക്കുക. അഡീഷണൽ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അതിൽ ഡെവലപ്പർ ഓപ്ഷൻ സെറ്റിങ്സ് കിട്ടുക. അപ്പോൾ ഇത് എല്ലാവർക്കും ഇത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. കുറേ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ചെയ്ത ഈ വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഇതവിടെ ഡെവലപ്പർ ഓപ്ഷൻ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും ഡെവലപ്പർ ഓപ്ഷൻ എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീപ്പ്ലി നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് എൻ്റെ ടെലിഗ്രാം ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.